ഹായ് ഫ്രണ്ട്സ്, ലൂജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതൊരു കുഞ്ഞ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു ട്രെൻഡിങ് പൂക്കളിൽ പെടുന്ന ഒരു പൂവാണ് ബോഗൺവില്ലാസ്. എൻ്റെ കയ്യിൽ ഒരു 9 കളറ് ബോഗൺവില്ലാസ് ചെടികളുണ്ട്. 9 അതൊരു പിങ്കായിരുന്നു, ഇതൊരു യെല്ലോ കളറ് പൂവാണ്. ഇതൊരു ബ്രിക്ക് റെഡ് കളറ് പൂവാണ്. ഇത് ഡാർക്ക് പിങ്ക് കളറാണ്. ഇത് ഒരു മജന്ത, ഡാർക്ക് മജന്ത കളറ്. ഇതും മജന്ത കളർ വന്നിട്ട് തന്നെ അതിൽ വേറെ ഒരു നല്ല ഭംഗിയുള്ള അടുക്കിന് നിൽക്കുന്ന ഒരു ബോഗൺവില്ലയാണ്. ഇത് വൈറ്റ് ബോഗൺവില്ല. പിന്നെ ഇതും യെല്ലോയും വൈറ്റുമാണ് ഇരിക്കുന്നത്. യെല്ലോയും വൈറ്റുമാണ് ഈ ബോഗൺവില്ല. പിന്നെ താഴെയും ഒരു ബോഗൺവില്ലയുണ്ട്. അങ്ങനെ എനിക്ക് 9 ബോഗൺവില്ലാസാണ് ഉള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇനിയിപ്പോൾ ബോഗൺവില്ലാസിൻ്റെ സീസണൊക്കെ വരാറായി. ഒരു ജനുവരി ഫെബ്രുവരി മാസമാകുമ്പോൾ തൊട്ട് നന്നായിട്ട് പൂക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ നന്നായിട്ട് എല്ലാം കാണാതെ പൂക്കൾ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചെടിക്ക് കുറച്ച് മുന്നൊരുക്കങ്ങൾ ചെയ്യണം. അതായത് വളമൊക്കെ കൊടുത്ത് അതിൻ്റെ പിന്നെ മഴയൊക്കെ പെയ്തൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ ചെടിയിൽ തന്നെ കുറച്ച് പോച്ചകളും ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിലൊക്കെ പോച്ചകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് മണ്ണിനെ ഒന്ന് ഒരുക്കി പ്രൂൺ ചെയ്ത് ഒക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ രാവിലത്തെ പരിപാടി എന്ന് വെച്ചാൽ അതാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഒരു കുഞ്ഞു വീഡിയോയും കൂടെ ചെയ്തിടാമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ പൂക്കളുടെ സീസൺ കഴിഞ്ഞ ശേഷം ഒരു 4-5 മാസമായിട്ട് ഞാൻ അടുത്ത് മാറ്റി വെച്ചിരുന്നതാണ് ഈ ചെടി. ഇതിലൊക്കെ പോച്ചയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം വൃത്തിയാക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്യണം. അപ്പോൾ ആദ്യം ഈ ഇലകൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതിനെ വൃത്തിയാക്കാം. ഇത് ഞാൻ സ്റ്റെറിലൈസ് ചെയ്ത കത്രികയാണ്. ഇതൊക്കെ എടുത്ത് ഞാൻ എടുക്കാറുണ്ട്. ഇതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ കുഞ്ഞ് നടാനായിട്ട് ഉപയോഗിക്കും. ഒരു ഇല പോലും നിർത്തേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കട്ട് ചെയ്ത് ക്ലീനായി. ചില ശീലങ്ങൾ ഉണങ്ങി കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയ ശേഷം പിന്നെ കുറച്ചും കൂടെ എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. പ്രൂണിങ് കഴിഞ്ഞ് ഇനി അടുത്ത് മണ്ണ് നമുക്കൊന്ന് എടുക്കാം. ഈ വെളുക്കുന്ന പരിപാടിയാണ് ഇനി എടുത്ത്. ആദ്യം ഇളക്കുന്ന മണ്ണ് നമുക്ക് ആദ്യം എടുത്ത് കുറച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് വളം ചെയ്യാം. മേൽ മണ്ണ് ആദ്യം കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതൊരു തോട്ട് മാറ്റുകയാണ്. ഇത് നമ്മൾ മണ്ണ് മാറ്റുമ്പോൾ അതിൻ്റെ വേരൊന്നും പൊട്ടാതെ വേണം മാറ്റാൻ. ഈ ചെറുതായിട്ട് കിടക്കുന്നതൊക്കെ ഞാൻ ചകിരി ഇട്ടതാണ്, ചകിരിയുടെ അതിൻ്റേതാണ്. ഇതിൽ വേരൊന്നും പൊട്ടിയിട്ടില്ല. ഇത് ശരിക്കും ഒരു നല്ല മുറ്റ കമ്പാണ്. കണ്ടോ, നല്ല മുറ്റിയിട്ടുള്ളൊരു കമ്പാണ് എൻ്റെ സ്റ്റെമ്മ്. എന്നിട്ട് അടുത്ത് ചെയ്യാൻ പോകുന്ന ഒരുക്കിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ഈ വളമാണ് ഞാൻ ചെയ്യുന്നത്. അതിന് ഈ കപ്പിൻ്റെ അളവിന് 1 കപ്പ് എല്ലുപൊടി, 1 കപ്പ് വേപ്പൻ പിണ്ണാക്ക്, 1 കപ്പ് ചാണകപ്പൊടി, ഈ 3ഉം കൂടെ ഒരുമിച്ചെടുത്തതാണ് ഇത്. ഇതിനെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും 3ഉം കൂടെ. എനിക്ക് എല്ലാ ചെടികൾക്കും ഇതിന് പ്രൂണിങ് ചെയ്ത് ഇതുപോലെ വളം ചെയ്യാനുണ്ട്.
വളം ഇതിനകത്തോട്ടിടാം. ഇതിന് വളമിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം എടുത്ത് വെച്ച മേൽമണ്ണ് മാറ്റിയ മണ്ണും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കും. ഇത് ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ചെറിയ ഇലകൾ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ അതുവരെ ഈ ഇലകൾ വരുന്നേരം ഇടയ്ക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇലകൾ വന്ന ശേഷം നമ്മൾ ഒരുപാട് ഇല വരികയാണെങ്കിൽ, ഇപ്പം നമുക്കൊരു 5 ഇലയൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഒരു 3 ഇല അല്ലെങ്കിൽ 2 ഇല നിർത്തിയിട്ട് ബാക്കി 3 ഇല ഞാൻ എടുത്ത് കളയും. എന്നിട്ട് ഈ വളമൊക്കെ ചെയ്ത് ഒരു 10-15 ദിവസം കഴിയുമ്പോൾ നമ്മുടെ 19 വളം പിന്നെ 2 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇത് വന്ന ലീഫുകളിലും സ്പ്രേ ചെയ്ത്, ഈ തണ്ടിലും സ്പ്രേ ചെയ്ത്, ഈ മണ്ണിലും ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കും. സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ഇത്ര ആയിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയൊക്കെ നല്ല വെയിൽ കിട്ടണം. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് പൂക്കുകയുള്ളൂ. ഇതിന് വെള്ളം അധികം വേണ്ടാത്ത ചെടിയാണ്. പിന്നെ അത് പോയിട്ട് ഇതിൻ്റെ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതിൻ്റെ ലീഫ് തന്നെയാണ് നമ്മൾ പൂവായിട്ട് കാണുന്നത്. അതിൻ്റെ പൂവെന്ന് പറയുന്ന ലീഫിൻ്റെ. അങ്ങനെ എൻ്റെ കയ്യിലുള്ള എല്ലാ ബോഗൺവില്ലാസ് ചെടികളും ഞാൻ പ്രൂൺ ചെയ്ത് വളം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നല്ല വെയിലത്തോട്ട് മാറ്റി വെച്ച് ഇനി 15 ദിവസം വരെ വെയിറ്റ് ചെയ്തിട്ട് ഇലകൾ വരുന്നേരെ വെയിറ്റ് ചെയ്ത ശേഷം ഇനി 19 നേരത്തെ പറഞ്ഞ പോലെ 19 വളവും കൂടെ ചെയ്ത് വയ്ക്കും. എൻ്റെ കുഞ്ഞു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും താങ്ക്സ്.